നമസ്തേ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഭദ്രകാളി അഷ്ടോത്തരം ജപിക്കാം. ഭദ്രകാളി അഷ്ടോത്തരം ഭദ്രകാളി പ്രീതിക്കാണ് നമ്മൾ ജപിക്കുന്നത്. ഭദ്രകാളി അഷ്ടോത്തര ശതനാമാവലി. ഇത് ജപിച്ചു കഴിഞ്ഞാൽ ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം ഒക്കെ നമ്മുടെ ഇടയിലുള്ളതാണ്. അതൊക്കെ അകറ്റാൻ ഈ ഭദ്രകാളി അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നത് അല്ലെങ്കിൽ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. യുദ്ധത്തിൻ്റെ ദേവത എന്നറിയപ്പെടുന്ന പാർവതീ ദേവിയുടെ രൗദ്ര അവതാരമാണ് ഭദ്രകാളി. ഈ ദേവി നന്മയെ സംരക്ഷിക്കും, അല്ലേ? ദുഷ്ടതയൊക്കെ അത് സംഹരിക്കും. ഈ ദേവി ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ദേവിയാണ്. ഈ ആദിപരാശക്തിയുടെ ഭാവമായ ഭദ്രയും ഭദ്രകാളിയും. ഭദ്രകാളി അഷ്ടോത്തരം ഭക്തരെ അഹംഭാവത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കുകയും മോക്ഷം സാധ്യമാക്കുകയും ചെയ്യുന്നു. നമ്മളുടെ ഈ പ്രാർത്ഥനയും പൂജയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് മോക്ഷത്തെയാണ് നമ്മൾ കാക്ഷിക്കുന്നത്. അപ്പം നമ്മളെ അഹംഭാവം ഉണ്ടല്ലോ, ഞാനെന്ന ഭാവം, അഹങ്കാരം, അതൊക്കെ ഇല്ലാതാകും ദേവിയെ പ്രാർത്ഥിച്ചാൽ. അപ്പോൾ ഈ ഭദ്രകാളി അഷ്ടോത്തരം ഭക്തരെ ദുഷിച്ച കണ്ണുകളിൽ നിന്നും, എന്നുവെച്ചാൽ നമ്മളെ കണ്ണേറൊക്കെ ഇല്ലേ, രാക്ക്, ശാപം, ഇതൊക്കെ മാറ്റുമെന്നാണ് വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ ദുർമന്ത്രവാദങ്ങളൊക്കെ ചിലർ നടത്തില്ലേ, അതൊന്നും നമ്മളെ ഏശത്തില്ല. ഈ ഭദ്രകാളി ശതനാമാവലിയൊക്കെ നമ്മൾ വെള്ളിയും ചൊവ്വയൊക്കെ എല്ലാ ദിവസവും ജപിക്കാൻ പറ്റുമെങ്കിൽ, കുറച്ചല്ലേ ഉള്ളൂ, 108 നാമല്ലേ ഉള്ളൂ, ജപിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മളെ ദേവി സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. ഭദ്രകാളിയുടെ ഒരു നോട്ടം നമ്മളിൽ ഉണ്ടായിരിക്കും. നമുക്ക് ജപിക്കാം. പിന്നെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വന്ന് ആപത്തുകളൊക്കെ ഒഴിഞ്ഞു പോകാൻ ഈ അഷ്ടോത്തര ശതനാമാവലി ജപിക്കണം. ഓം ഭദ്രകാളിയേ നമഃ. ഓം രുദ്രസുതായേ നമഃ. ഓം ഭവാന്യേ നമഃ. ഓം ഭവനാശിന്യേ നമഃ. ഓം ശംഭോർനയന സംഭൂതായേ നമഃ. ഓം ശിവാത്മാനന്ദകാരിണ്യേ നമഃ. ഓം കാളിയേ നമഃ. ഓം കരാളവദനായേ നമഃ. ഓം ദംഷ്ട്രോഗ്രഭ്രൂകുടീമുഖായേ നമഃ. ഓം ചാമുണ്ഡായേ നമഃ. ഓം ചണ്ഡിയായേ നമഃ. ഓം ചണ്ഡ്യേ നമഃ. ഓം ചണ്ഡമുണ്ഡനിഷോധിന്യേ നമഃ. ഓം രക്താംഗേ നമഃ. ഓം രക്തനയനായേ നമഃ. ഓം രക്താംബരവിരജിതായേ നമഃ. ഓം രക്താംബരവിരാജിതായേ നമഃ. ഓം രക്തബീജവധോദുഗ്ധായേ നമഃ. ഓം രണഭൂമിനിവാസിന്യേ നമഃ. ഓം ഗജചർമാംബരധാരായേ നമഃ. ഓം ഗജചർമാംബരധരായേ നമഃ. ഓം പിന്നാഞ്ചനസമപ്രഭായേ നമഃ. ഓം ഭക്തപ്രിയായേ നമഃ. ഓം ഭക്തവശ്യായേ നമഃ. ഓം ഭക്താനാമഭയങ്കരിയേ നമഃ. ഓം ഭൈരവ്യേ നമഃ. ഓം ഭൈരവാരാധ്യായേ നമഃ. ഓം ഭൈരവാരാധ്യായേ നമഃ. ഓം മഹാഭൈരവപൂജിതായേ നമഃ. ഓം ജ്വാലാമുഖ്യേ നമഃ. ഓം ഘോരരൂപായേ നമഃ. ഓം സർവലോകഭയങ്കരിയേ നമഃ. ഓം മണിമഞ്ജീരനിനതായേ നമഃ. ഓം കിങ്കിണീജാലഭൂഷിതായേ നമഃ. ഓം കുംഭീന്ദ്രകുണ്ടലധരായേ നമഃ. ഓം കുംഭീകുംഭസ്തനദ്വയായേ നമഃ. ഓം നാനാരത്നവേത്രാംഗേ നമഃ. ഓം വിദ്യുത്കുഞ്ചസമപ്രഭായേ നമഃ. ഓം ഘോരാട്ടഹാസനിനതായേ നമഃ. ഓം മന്ദഹാസായേ നമഃ. ഓം അസിതാരണ്യേ നമഃ. ഓം ഈശ്വര്യേ നമഃ. ഓം പുണ്യഭരിതായേ നമഃ. ഓം സർവശക്തിസ്വരൂപിണ്യേ നമഃ. ഓം രക്തേശ്വര്യേ നമഃ. ഓം മഹാകാളിയേ നമഃ. ഓം സപ്തമാതുഗണാധിപായേ നമഃ. ഓം കരുണാലോലഹൃദയായേ നമഃ. ഓം കാരുണ്യാമൃതവർഷിണ്യേ നമഃ. ഓം കപാലശൂലചർമാസി പാശാങ്കുശഹലായുധായേ നമഃ.
ഓം ഹരക്രോധാനലജ്വലായേ നമഃ. ഓം ഹരക്രോധാനലജ്വാലായേ നമഃ. ഓം മഹാരൗദ്രാരിഭീഷണായേ നമഃ. ഓം ശിവപ്രിയസുതായേ നമഃ. ഓം സർവായേ നമഃ. ഓം സർവലോകേശ്വരൈശ്വര്യേ നമഃ. ഓം നീലാംഭോനിധാഭോഗകദരീപാരശോഭിതായേ നമഃ. ഓം ഹാലാഹലോത്ഭവായേ നമഃ. ഓം സർവസുഭകായേ നമഃ. ഓം ഹരകന്യകായേ നമഃ. ഓം ധരാസുരൈ സദാ സേവ്യായേ നമഃ. ഓം സിദ്ധഗന്ധർവസേവിതായേ നമഃ. ഓം പ്രത്യങ്കിര്യേ നമഃ. ഓം ഭൂതദാത്ര്യേ നമഃ. ഓം ഭൂതജ്ഞേ നമഃ. ഓം ഭിന്നഭൈരവ്യൈ നമഃ. ഓം നിത്യാനന്ദഹര്യേ നമഃ. ഓം നിത്യായേ നമഃ. ഓം നിത്യാദേവ്യൈ നമഃ. ഓം ഹൈമവത്യൈ നമഃ. ഓം ശുഭായേ നമഃ. ഓം കാലാഗ്നിരുദ്രതനയായേ നമഃ. ഓം കാളരാത്രിഭയങ്കരിയൈ നമഃ. ഓം മഹാപ്രളയഗംഭീരായേ നമഃ. ഓം മഹാരണ്യനിവാസിന്യൈ നമഃ. ഓം ജ്ഞാനവിദ്യായേ നമഃ. ഓം ജ്ഞാനപരായേ നമഃ. ഓം ജ്ഞാനസമ്പത്പ്രദായിന്യൈ നമഃ. ഓം വേതാളശിവാരൂഢായേ നമഃ. ഓം വേതാളശിഖരാരൂഢായേ നമഃ. ഓം മഹാബലപരാക്രമായേ നമഃ. ഓം കഷ്ടദുഷ്ടവദോദുഃഖായേ നമഃ. ഓം ശിഷ്ടപാലനതൽപരായേ നമഃ. ഓം സർവമായാപ്രശമന്യേ നമഃ. ഓം ചിത്തവിഭ്രമകാരിണ്യേ നമഃ. ഓം സർവമന്ത്രമയ്യേ നമഃ. ഓം മാത്രേ നമഃ. ഓം സർവയന്ത്രസ്വരൂപിണ്യേ നമഃ. ഓം മഹാപാനമതോന്മത്തായേ നമഃ. ഓം മന്ദഹാസവിലാസിന്യേ നമഃ. ഓം ശ്മശാനനൃത്തനിലയായേ നമഃ. ഓം ഭൂതപ്രഥമനായികായേ നമഃ. ഓം ഹ്രീങ്കാര്യേ നമഃ. ഓം ലോകജനന്യേ നമഃ. ഓം മഹാമായായേ നമഃ. ഓം ഹരിപ്രിയായേ നമഃ. ഓം സന്ധ്യാർക്കകോടിസദൃശായേ നമഃ. ഓം സംസാരഭയനാശിന്യേ നമഃ. ഓം സർവസാമ്രാജ്യഫലദായേ നമഃ. ഓം സർവശത്രുവിനാശിന്യേ നമഃ. ഓം ഹൃദയാംബുജമധ്യസ്ഥായേ നമഃ. ഓം ഹൃദയഗ്രന്ഥിവിവേദിന്യേ നമഃ. ഓം ക്ഷിപ്രപ്രസാദഹൃദയായേ നമഃ. ഓം ക്ഷേത്രപാലസമാശ്രയായേ നമഃ. ഓം സർവബാധപ്രശമന്യേ നമഃ. ഓം സർവരോഗവിനാശിന്യേ നമഃ. ഓം ശങ്കരസ്യാംഗമാരൂഢായേ നമഃ. ഓം ശങ്കരസ്യ ഹിതങ്കരിയേ നമഃ. ഓം സൂര്യേന്ദുവഗ്നിനയനായേ നമഃ. ഓം സർവജ്ഞായേ നമഃ. ഓം സർവമംഗളായേ നമഃ. ഓം അചിന്ത്യരൂപമഹിമായേ നമഃ. ഓം അനന്താനന്ദവിഗ്രഹായേ നമഃ. പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇതൊരു 108 നാമങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വെള്ളിയും ചൊവ്വയും ദിവസങ്ങളിലെങ്കിലും ഇത് ജപിക്കണം. ഇന്നത്തെ കാലത്ത് ഇത് ജപിക്കണം. എല്ലാ മനുഷ്യർക്കും കണ്ണേറ്, നാവേറ്, പ്രാക്ക് ഇതൊക്കെ മാറുന്നതിന് വേണ്ടി, ഇതൊന്നും നമ്മളിൽ ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ ഭദ്രകാളി അഷ്ടകം നമുക്ക് ജപിക്കാവുന്ന ദിവസങ്ങളിലെല്ലാം ജപിക്കണം. ഒന്നും അല്ലെങ്കിൽ ചൊവ്വയും വെള്ളിയെങ്കിലും ജപിച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ അവർക്കൊക്കെ നന്മയുണ്ടാകും, കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ജപിക്കണം. നന്ദി, നമസ്കാരം.